വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് എല്ലാവർക്കും ഇന്ന് മുസ്ലിം സഹോദരങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ നിമിഷത്തിൽ ഇന്ന് ഇവിടെ മാളയിൽ ഒരു കൂട്ടം ജനങ്ങൾക്ക് നമസ്കരിക്കാനായിട്ട് പായ വിരിച്ചത് അമ്പലമുറ്റത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ SNDP ഹാളാണ് നമസ്കരിക്കാൻ. കാരണം പ്രളയത്താൽ മാളയുടെ ഇതര പ്രദേശങ്ങളിലുള്ള പള്ളികളും ഒരു ഗ്രാമം തന്നെ പലതരം പഞ്ചായത്തുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായപ്പോൾ നമസ്കരിക്കാനിടയില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നമസ്കരിക്കാനായിട്ട് മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് സൗമാനസ്ഥാല അതായത് 100% സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇവിടെ നമസ്കരിക്കൂ എന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഈ ഒരു പ്രളയം കൊണ്ട് നമ്മുടെ മനസ്സുകളെല്ലാം എത്രമാത്രം ഐക്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഇവിടെ നമസ്കാരം നടക്കുകയാണ്. നമസ്കാരത്തിനോടൊപ്പം തന്നെയുള്ള പ്രാർത്ഥനകളെല്ലാം തന്നെ നിങ്ങൾക്കിവിടെ കാണാം. മാരകമായ പകർച്ചവ്യാധികളെ തൊട്ട് ഞങ്ങളെ കാക്കണയല്ല, ഞങ്ങളുടെ മക്കളെ കാക്കണയല്ല. അള്ളാഹുവെ പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ നിന്റെ മാലാഖമാരെ സംഗമിക്കുന്ന വളരെ പുണ്യമായ സദസ്സിലിരുന്ന റബ്ബെ ഞങ്ങൾ ചോദിക്കുന്നത്, അള്ളാഹുവെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ബലിപെരുന്നാളിൻ്റെ സന്തോഷത്തിലാണ് റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ് റബ്ബെ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ പ്രളയത്തിൽ ഞങ്ങൾ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവെ നഷ്ടപ്പെട്ടവരെ ഞങ്ങൾക്ക് അതിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്ക് മടക്കിത്തരണേ റബ്ബേ. അള്ളാഹുവെ ദുരന്തത്തിൽ ഞങ്ങൾ കരകയറ്റണേ തമ്പുരാനെ. മാരകമായ പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ റബ്ബേ. ആരോഗ്യ പ്രതിസന്ധികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാഹ്. അള്ളാഹുവെ ഇന്ന് വരെ ആരൊക്കെയാണോ കൈ മറന്ന് ഞങ്ങളെ സഹായിച്ചവർ അവർക്കൊക്കെ നീ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അകത്ത് പ്രാർത്ഥനകൾ നടക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ ഏതൊരാൾക്കും വളരെ മാതൃകയാവുന്ന രീതിയിൽ നമ്മളുടെ ചിന്തകൾക്കപ്പുറം നമ്മളുടെ ഒരു പ്രളയം നമ്മളുടെ മനസ്സുകളിൽ വരുത്തി വെച്ച മാറ്റങ്ങൾ അതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഇതിൻ്റെ പ്രസിഡന്റ് എല്ലാം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഇതിനെ പറിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഈദ് നമസ്കാരം ഇവിടെ നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ പരിസരത്തുള്ള പള്ളികളെല്ലാം വെള്ളത്തിലായ സാഹചര്യത്തിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെ നന്ദി. നമ്മളൊത്തിരി പ്രേക്ഷകർ ലോകത്തെമ്പാടുമുള്ള പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു ഈ ഒരു മുഹൂർത്തം. അപ്പോൾ എന്താണ് ഈ വേളയിൽ പറയാനുള്ളത്? അല്ല, നമ്മളിതിൽ നന്ദി എന്നൊരു വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ മനുഷ്യരായാൽ പരസ്പരം ഇങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്ന് ഇങ്ങനെയുള്ള ദുരന്തം വരുമ്പോൾ മാത്രം നമ്മൾ ആലോചിച്ചാൽ പോരാ. ഇനിയും നമ്മൾ ഈ വ്യത്യസ്തതകളൊക്കെ മറന്ന് നമ്മളെല്ലാവരും ഈശ്വരന്റെ മക്കളാണെന്നും എല്ലാവരിലും ഒരേ രക്തമാണ് ഓടുന്നും എല്ലാം അത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ മാത്രം മനസ്സിലാക്കിയിട്ട് പോരല്ല, തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഇനി ഇതിനേക്കാളും ഭയാനകമായ കാര്യങ്ങളാണ് ഇനി വരാനുള്ളത്. പ്രളയം വന്ന് ഇറങ്ങിപ്പോയി, ഇനി പലരുടെയും വീടുകൾ പോയി. അതുപോലെ തന്നെ അസുഖങ്ങൾ. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഒരാൾ ഇൻഫെക്ഷനായിട്ട് മരിച്ചു. അയാൾ വീടൊക്കെ ക്ലീൻ ചെയ്തായിരുന്നതാണ്. പനി വന്ന് ആശുപത്രി കൊണ്ടുപോയി. ഇന്നലെ വൈകുന്നേരം ആൾ മരിച്ചു. അപ്പോൾ ഇതിലും കൂടുതൽ ഒരുപാട് ഇനി കെടുതികൾ നമുക്ക് ഇനിയും വെള്ളം ഇറങ്ങാത്ത വീടുകൾ ധാരാളം ഉണ്ട്. അവിടെയൊക്കെ എന്താണ് അസുഖങ്ങൾ വരാനിരിക്കുന്നത് എന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ഈ ഏരിയ ഫേസ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള പ്രോബ്ലംസ് എന്താണ്? ആരോഗ്യ പ്രശ്നവും ഭക്ഷണം ഒരു പരിധി വരെ പരിഹരിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ ഒരുപാട് കിറ്റുകളൊക്കെ ഇവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് പള്ളിയിലും പരിസരത്തും ക്യാമ്പിലും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇനി നമുക്ക് അടിയന്തരമായി വേണ്ടത് ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ വീടുകളൊക്കെ ക്ലീൻ ചെയ്ത് ഈ മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യാനുള്ള ഒരു പരിഹാരമാണ് നമുക്ക് ഈ ഏരിയയിൽ എഫക്റ്റ്. കൂടുതലായിട്ട് കൊച്ചടവ് ഭാഗത്താണ്, ആ കോളനികൾ കേന്ദ്രീകരിച്ചിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്. അതിന് നമുക്ക് പൂർണ്ണമായിട്ടും ആൾക്കാരുടെ സഹായം വേണ്ടി വരും. അല്ലെങ്കിൽ ഈ പാവങ്ങളൊക്കെ ആളുകൾ ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് ഇവിടെ രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒത്തിരി എഫേർട്ട് എടുത്ത മറ്റൊരു ആളുണ്ട്. എന്താണ് ഇവിടുത്തെ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ മാള കൊച്ചുകടവാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നിൽക്കുന്നത്. രണ്ട് വാക്ക് ഇതിനെ കുറിച്ചിട്ട് രക്ഷാപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇപ്പൊ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളിലും. രക്ഷാപ്രവർത്തനം നമുക്ക് ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ദുരിതാശ്വാസ ആദ്യ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആളുകളെയൊക്കെ കരയിലെത്തിച്ചു.
ഇപ്പോൾ ദൈവാനുഗ്രഹം ഒരു വലിയ ഗുണം ഇതുകൊണ്ടുണ്ടായത് വിശിഷ്യ എരവത്തൂരത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വീടുകളിൽ ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകളെയും ദുരിതാശ്വാസ ക്യാമ്പുകളില്ല അവരുടെ വീടുകൾ അതിഥികളായി സൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു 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 ചിത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവരുടെ ദേവാലയം, ആരാധനാലയം മറ്റു സമുദായത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇത് മനുഷ്യ മനസ്സിലെ വലിയ വലിയ സ്നേഹവും ഐക്യവുമാണ്. ഇത് തുടർന്നു കൊണ്ടുപോകുക, ഇത് നിലനിർത്തിക്കൊണ്ടു പോകുക എന്നുള്ളതാണ് നമ്മളൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനെല്ലാവരും സഹായം ഉണ്ടാകേണ്ടതുണ്ട്. നമസ്കാരം നടക്കുന്ന ഹാളിൽ പ്രഭാഷണം നടക്കുകയാണ്. അപ്പോൾ അത്തരം കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SNDP ഹാളിൽ നടക്കുന്ന നമസ്കാരത്തിനോടനുബന്ധിച്ചിട്ടുള്ള പ്രാർത്ഥനകളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. SNDP സെക്രട്ടറിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഹല്ലെ ഇമാമാണ് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. നമ്മുടെ കേരളത്തിന് മാതൃക ആവേണ്ട ഒരു വളരെ വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ SNDP ശാഖ സെക്രട്ടറിയുമായിട്ട് മഹല്ലെ ഇമാമും സെക്രട്ടറിയും ഒക്കെ നടത്തുന്ന സ്നേഹോഷ്മള നന്ദി പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്നേഹവും ഈ ബന്ധവും ഈ സൗഹാർദ്ദവും ഒക്കെ ഇതുകൊണ്ട് അവസാനിക്കുന്നത് തുടർന്ന് നിരന്തരമായിട്ട് ഉണ്ടാകേണ്ടത് എല്ലാം വേണ്ടി. സെക്രട്ടറിയുടെ സംസാരം നമുക്ക് കേൾക്കാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ 16-ാം തീയതി മുതൽ നമ്മുടെ ഈ തുച്ചടൂർ എരവത്തൂർ മേഖലയിൽ ഉണ്ടായ പ്രളയ ബാധിതയും ഒരുപാട് സുഹൃത്തുക്കളും നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ ഒരുപാട് കഷ്ടതകളും ത്യാഗങ്ങളും അനുഭവിച്ചു. അത് നേരിൽ കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മൾക്ക് ഈ സഹകരണം ഒരു ജാതി മത ഭേദമില്ലാതെ ഈ സഹകരണം നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ പ്രളയത്തിന് ശേഷം ഭൂരിഭാഗം ആൾക്കാരും വീട്ടിലേക്ക് തിരിച്ചിട്ടില്ല. പലരും അവരുടെ ബന്ധുഗ്രഹങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി അവരുടെ പുനരധിവാസവും ആരോഗ്യ പ്രശ്നങ്ങളും ഈ വീടുകളെല്ലാം ക്ലീൻ ചെയ്യുന്നത്, പിന്നെ ഒരുപാട് വളർത്തു മൃഗങ്ങൾ ആ വീടുകളിലൊക്കെ പലരുടെ ഉപജീവന മാർഗമായിരുന്ന അവിടെ ഒരു ഹൈദ്രോസ് ചേട്ടൻ്റെ 12 പശുക്കളും ആ വീടിൻ്റെ എന്താ പറയുക ഏക വരുമാനം അത് മാത്രമായിരുന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മളിപ്പോൾ 1, 2, 5 പശുക്കൾ മരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ കൈയും മെയ്യും മറന്ന് പല സംഘടനകൾക്കും സഹായിക്കാൻ കഴിയും. വ്യക്തികളെന്ന നിലയ്ക്ക് നമുക്ക് പലർക്കും അതിൻ്റെ പരിമിതികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ബന്ധപ്പെടുന്ന വലിയ സംഘടനകളും ഇതിനുവേണ്ടി പൈസ ചെലവഴിക്കാൻ പറ്റിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ എളിയ സംഭാവനകൾ വാങ്ങി ഈ സഹോദരങ്ങളെ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും നിങ്ങൾ സഹായിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ മേഖലയിൽ ജിജികുമാർ എന്ന ഒരു വ്യക്തിത്വം അങ്ങേര് കഴിഞ്ഞ 5-6 ദിവസങ്ങളിൽ രാത്രിയും പകലുമൊന്നുമില്ലാതെ ഇവിടെ ഈ സഹോദരങ്ങളെ സഹായിക്കാനും ഈ ഇവിടേക്ക് അവിടെ ഉണ്ടായ പാലും വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഭക്ഷണവും കൊടുത്ത് 100 കുടുംബങ്ങൾ അവിടെ 3 നേരവും ഭക്ഷണം കൊടുത്ത് ഇന്നലെ ആണ് അവിടെ പോയി തീർന്നത്. അപ്പോൾ അങ്ങേരെയൊക്കെ ആ പ്രവർത്തനത്തിന് നമ്മളെ വളരെ സുദീർഘമായ പ്രവർത്തനങ്ങളാണ് അങ്ങനെ എത്ര പേര് ദിനരാത്രങ്ങൾ. അതുപോലെ നമ്മുടെ ഷമീർ അവിടുത്തെ വാർഡ് മെമ്പർ, അങ്ങനെയൊക്കെ പ്രവർത്തനം നമ്മൾ വളരെ സ്തുതിക്കേണ്ടതാണ്. അവരൊക്കെ നമ്മൾ ഒരു വ്യക്തിക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കും അതിൻ്റെ മാക്സിമവും വിട്ട് അത് ചെയ്തു എന്നുള്ള വളരെ എന്താ പറയുക സ്തുതിക്കേണ്ട പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. നമ്മൾക്ക് ചെയ്യാവുന്ന ചെറിയ സഹായങ്ങൾ കൊടുത്ത് പലരുടെയും പാർപ്പിടങ്ങൾ നഷ്ടമായിട്ടുണ്ട്. പലർക്കും വസ്ത്രങ്ങളില്ല, ഉപജീവന മാർഗങ്ങൾ ഇനി എന്ന് തെളിഞ്ഞു കിട്ടുമെന്നും ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് കിട്ടുമെന്നൊന്നും അതൊക്കെ ഒരു എന്താ പറയുക ഒരവസ്ഥയിലാണ്. അങ്ങനെ എന്ത് കിട്ടുമെന്നും നമുക്കൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും നമ്മുടെ ഈ മേഖലയിലെ ആൾക്കാരെ നമ്മളെല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ. നമ്മുടെ സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ സുഹൃത്ത് മരണപ്പെട്ടിട്ടുണ്ട്.
ആ മരണ വീട്ടിലും സ്ഥലങ്ങളും വെച്ച് നമുക്ക് കഴിയുമെന്ന് സന്ദർശിക്കാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളത്, ആരും ഈ ഒരു സാഹചര്യം വ്യാകുലപ്പെടരുത്, ആരും ആശങ്കപ്പെടരുത്. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. ആരും വ്യാകുലപ്പെടരുത്. അല്ലാഹു നമ്മോടൊപ്പമുണ്ട്, ദൈവം നമ്മോടൊപ്പമുണ്ട്, ഈശ്വരൻ നമ്മോടൊപ്പമുണ്ട്. നാം നേടിയെടുത്തതാണ് നമുക്ക്, നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി ദൈവസഹായത്തെ നാം നേടിയെടുത്താണ്. നാം നഷ്ടപ്പെട്ടിട്ടില്ല, നാം ആരോഗ്യത്തോടെ നിലനിൽക്കുന്നത്. ഈ നഷ്ടപ്പെട്ടതൊക്കെയും ഇൻഷാ അല്ലാഹ് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. എൻ്റെ വീട് പോയി, എൻ്റെ കൃഷി പോയി, എൻ്റെ വരുമാന മാർഗങ്ങൾ പോയി എന്ന നിരാശ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ അലട്ടരുത്. നാം ഞങ്ങളെല്ലാവരും ഈ പ്രദേശത്തുകാരല്ലാത്ത എല്ലാവരും, മാളക്കാരായ എല്ലാവരും, കേരളത്തിൽ വന്നു വിദേശികളായല്ലോ നമ്മൾ മനസ്സിലാക്കണം. കേന്ദ്ര ഗവൺമെന്റ് തന്നതിനേക്കാൾ കൂടുതലാണ് UAE ഗവൺമെന്റ് തന്നത്. ഇവിടുത്തെ ഒരുപാട് ആളുകളുടെ ഇന്ത്യയിൽ മോശമയായ വിദേശ രാജ്യങ്ങളൊക്കെ നമ്മൾ സഹായിക്കുന്നത് വളരെ ക്രിയാത്മകമായി ആ നാട്ടുകാരൊക്കെ വളരെ ക്രിയാത്മകമായി ചർച്ച ചെയ്ത് ആലോചിച്ച് വളരെ കൃത്യമായ ഭയനോടുകൂടെ നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ ഒരു പുനരധിവാസം പദ്ധതി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അതിനോട് സഹായിക്കുക. നമുക്ക് പിടിച്ചടക്കാൻ, കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിയും. പോയതൊക്കെ തിരിച്ചടക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിയും. ആ ദൃഢവിശ്വാസത്തോടുകൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്ക് ഈ ഒരു സന്ദർശനത്തോടുകൂടെ കുറച്ച് മധുര നമുക്ക് ക്യാമ്പ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഗുരുദേവൻ പറഞ്ഞ ആ വാക്ക് യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നുള്ളതിനെ സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് കാണാൻ കഴിയുന്നത്. ഈ ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിന്നുകൊണ്ട് മാളയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദുരന്ത മുഖങ്ങൾ നിങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ വിങ്ങുന്ന മനസ്സിൽ നിന്ന് വളരെ അധികം സന്തോഷത്തോടു കൂടി നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ നമ്മൾ ഒരുപാട് മതങ്ങളുടെയും പല ജാതിയുടെയും പലതരം കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ തല്ലുപിടിക്കുകയും വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും ഫേസ്ബുക്കിലായാലും മറ്റുമൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ചകൾ ഒക്കെ നടക്കുന്നോടത്ത് എല്ലാവർക്കും മാതൃകയാണ് ഈ ഒരു കാഴ്ച. ഒരു അമ്പലമുറ്റത്ത് SNDP ഹാളിൽ എല്ലാവരോട് കൂടിയിട്ട് പൊതുജനങ്ങളായിട്ടുള്ള എല്ലാ നാട്ടുകാരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മളെ എന്താ പറയുക, എനിക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ദുരന്തത്തിൻ്റെ വിഷമങ്ങളായിരുന്നെങ്കിൽ സത്യം പറയുന്നത് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രമാത്രം വർണ്ണിച്ചാലും അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്താലും മതിയാവാത്ത വിധത്തിലുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ കാണാം ഇവിടെ ഗുരുദേവൻ്റെ ചിത്രങ്ങളും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഇവരുടെ മീറ്റിംഗ് നടക്കുന്ന ഹാളും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ വളരെ സജീവമായിട്ട് തന്നെ ഇവിടുത്തെ എല്ലാവരും നമസ്കാരത്തിനായാലും പ്രാർത്ഥനക്കായാലും ഇവിടെയുള്ള SNDP ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലക്ക് പോലും ഒരു പക്ഷേ പള്ളികളിൽ നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന കെയറിങ്ങിനേക്കാളും കൂടുതലായി നിന്നുകൊണ്ട് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച സത്യം പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞത് ബോധ്യപ്പെടുത്തണം അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞ് പബ്ലിക്കിലേക്ക് പ്രതിഫലിപ്പിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ നിന്നൊക്കെയുള്ള മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ഈ ഒരു പ്രളയം നമുക്ക് തരുന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഈ ഒരു മാതൃക പിൻപറ്റി ഒന്നായിട്ട് ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാനായിട്ട് നമ്മൾ കേരള ജനതയ്ക്ക് ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഈ ഒരു സന്ദേശം നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഒരു സന്ദേശം നമ്മൾ ഓരോരുത്തരുമാണ് എല്ലാവരിലേക്കും എത്തിക്കേണ്ടത്. ഇപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും പരമാവധി ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. നമുക്ക് ഇനി ഇതിനപ്പുറം ഒരു നല്ലൊരു കാഴ്ച നമുക്ക് കേരളത്തിൽ നിന്ന് നമുക്ക് കാണാനില്ല. അതിനാൽ തന്നെ മാക്സിമം ഈ വീഡിയോസ് നിങ്ങൾ ഓരോരുത്തരും പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമസ്കാരാനന്തരം ഈ ഹാളിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പ്രളയം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രളയം ഏറ്റവും കൂടുതൽ സംഹാര താണ്ഡവമാടിയ മാള എരവത്തൂർ ഭാഗത്തെ പ്രധാനമായിട്ടുള്ള ക്യാമ്പാണിത്. ഇതിനോടനുബന്ധിച്ചുള്ള സ്കൂളിലാണ് ഒരുപാട് ആളുകൾ ക്യാമ്പ് ചെയ്യുന്നത്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇവിടെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ ഈ ഹാളിൽ വെച്ചാണ് നമ്മളുടെ ഈ നമസ്കാരവും അതിനുശേഷമുള്ള പ്രഭാഷണവും എല്ലാം തന്നെ നടന്നത്. കേരളത്തിലെ എല്ലാവർക്കും മാതൃകയാവുന്ന രീതിയിലുള്ള
ഒരുപാട് വിഷമത്തോടെ നിന്നിട്ട് പ്രളയ കാഴ്ചകൾ നിങ്ങളുമായിട്ട് വിങ്ങുന്ന ഹൃദയത്തോടെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇത്തരം സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയും കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മളെല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ നാട്ടിൽ ഈ ഒരു ഐക്യം എന്നും നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം. അതിനോടനുബന്ധിച്ചിട്ടുള്ള അമ്പലങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു സന്ദേശം നിങ്ങൾ ഓരോരുത്തരും എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. പരമാവധി ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിന്ന് കണ്ട ഈ ഐക്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഈ ഒരു കാഴ്ച നമ്മളിൽ ഈ ഒരു പ്രളയവും ഇതിനോടനുബന്ധിച്ച് വന്ന കഷ്ടനഷ്ടങ്ങൾ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ എന്നും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മുറുകെ പിടിച്ച് ഈ ഒരു സാഹോദര്യവും ഐക്യവും മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാനാവണം. തീർച്ചയായിട്ടും ആവണമെന്നല്ല, നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. അപ്പോൾ ഈ ഒരു കാഴ്ചയും കൂടി ഈ ഒരു പ്രളയക്കെടുതിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി മറ്റു കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അതിനോടൊപ്പം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞങ്ങളുടെ എല്ലാ സമുദായത്തിൻ്റെയും എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ബക്രീദ് ആശംസകൾ.